ഹായ് ഫ്രണ്ട്സ്, ജാസ് അച്ചായൻസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞങ്ങൾ തയ്യാറാക്കാൻ പോകുന്നത് മന്തിയാണ്, ചിക്കൻ മന്തിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചിക്കൻ മന്തി എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ രണ്ട് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഒരുവിധം വലിയ പീസുകളായിട്ടാണ് മന്തിക്ക് എടുത്തിരിക്കുന്നത്. വീട്ടിലായതുകൊണ്ട് ഇത്രയും വലിയ പീസ് മതി നമുക്ക്. അതിനായിട്ട് ഞാനൊരു വലിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ എടുത്തു വെക്കാം. ഈ പാനിൽ വെച്ച് തന്നെയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതും. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ തന്നെ ചെറിയ ജീരകം ചതച്ചത് 1 2 ടീസ്പൂൺ. ഇതിലേക്ക് ഞാൻ മന്തി മസാലയാണ് ചേർക്കുന്നത്. അതിൽ നമുക്ക് ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത്തിരി ഫുഡ് കളറും കൂടി ഇട്ട് കൊടുക്കാം. ഫുഡ് കളറിൻ്റെ ആവശ്യമില്ല എങ്കിലും ഫോട്ടോയിലൊക്കെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കടകളിലൊക്കെ പോകുമ്പോഴത്തേക്ക് കിട്ടുമ്പോഴത്തേക്ക് മന്തി നല്ല റെഡ് കളറൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇതിലേക്ക് ആവശ്യമായി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒലിവ് ഓയിലാണ് ഇതിന് നല്ലത്, പക്ഷേ ഒലിവ് ഓയിൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സൺഫ്ലവർ ഓയിലാണെങ്കിലും മതി. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ മല്ലിയിലയും 1 ടേബിൾ സ്പൂൺ പുതിയനയിലയും ചേർക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മന്തിക്ക് ഇത് ചേർക്കാറില്ല, എങ്കിലും ഇത് ചേർത്ത് നോക്കിയാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. നമുക്കിതിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞാണ് നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 1 ക്യാപ്സിക്കം പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. വളരെ ടേസ്റ്റിയാണ്. ഇതൊന്നും നമ്മൾ കുഴിമന്തിയിൽ ചേർക്കുന്നില്ല, എങ്കിലും ഞങ്ങളിത് ചേർത്ത് നന്നായിട്ട് നേരത്തെ ചെയ്ത് നോക്കിയതാണ്. വളരെ ടേസ്റ്റിയാണ്. അതാണ് വീണ്ടും ഒന്നും കൂടെ ചെയ്ത് വീഡിയോ ഇടണത്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി വെക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മാഗിയുടെ ഇതിൽ മസാലയിൽ ഉപ്പ്, ഈ മസാലയിൽ ഉപ്പുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് മതി. ഇതിനെ റെസ്റ്റ് ചെയ്ത് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം 1 മണിക്കൂർ. അതിനുശേഷം നമുക്കെടുത്ത് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്, അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ അരി ഒന്ന്, ഞാനിവിടെ 1.5 കിലോ അരിയാണ്, ബസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്, നീളൻ അരിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിന്ന് കഴുകി നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കുതിർത്ത് വെക്കാം. അതുപോലെ തന്നെ നമുക്കൊരു 1/2 മണിക്കൂർ കുതിർത്ത് വെക്കാം. അരി കഴുകി ഞാൻ വെള്ളം മറന്നു ഇടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, കൊട്ടയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനായിട്ട് ഞാനൊരു വലിയൊരു കലമാണ് വെച്ചേക്കുന്നത്. ഞാൻ അതിനായിട്ടൊരു കലമാണ് വെച്ചേക്കുന്നത് വലുത്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം, നമുക്ക് കോരിയെടുക്കാനാണല്ലോ, അപ്പോൾ ഇത്തിരി വെള്ളം അധികം ഇരുന്നാലും കുഴപ്പമില്ല. ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇതിനാവശ്യമായ സ്പൈസസ് നമുക്കിടാം. ഒരുപാട് ഒന്നും വേണ്ട, ബിരിയാണിക്ക് ഇടുന്ന പോലെ ഒന്നും വേണ്ട. ഞാനിത് ചെറിയ 3 പട്ടക്കഷ്ണം എടുത്തിട്ടുണ്ട്. 4 ഏലക്ക, 4 ഗ്രാമ്പ്, 1 ഉണക്കനാരങ്ങ നമ്മൾ മന്തിയിലിടുന്നതാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പാണ് എടുക്കുന്നത്, കല്ലുപ്പ് ഇട്ടുകൊടുക്കാം. ചോറിന് വേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അരി കഴുകി വെള്ളം കളഞ്ഞ ചക്കനാണ്, അതുകൊണ്ട് നമുക്ക് ഇട്ടുകൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇപ്പോൾ 1 മണിക്കൂറായി. നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണില്ല, നമ്മൾ നേരത്തെ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ആ ഓയിലിൽ തന്നെ കിടന്ന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് ഞാൻ സ്റ്റവ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ കിടന്ന് നമുക്കിതൊന്നും തിരിച്ചിട്ട് കൊടുക്കാം. ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ്റെ പകുതി വേവ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മന്തിയുടെ ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. നമ്മുടെ റൈസ് ഞാൻ വേവിച്ച് എടുത്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് പോകരുത്. ഇനി ആ ചൂടോട് കൂടി തന്നെ നമുക്കിത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം.
ലോ ഫ്ലെയിമിൽ നമുക്ക് ചെയ്യണം. മന്തിയുടെ കളർ വേണമല്ലോ, അതിനായിട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ഒരു നുള്ള് കളന്ന് നേരത്തെ എടുത്തതിൻ്റെ ബാക്കി കളറ് ആ പാത്രത്തിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. നമുക്ക് പാലിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കലക്കിയതാണ് ഇത് ഞാൻ, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഴിമന്തിക്ക് ഒരു പുകയുടെ ഒരു ഇതുണ്ടാവണമല്ലോ, അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു ചാർക്കോളാണ് ശരിക്കും വേണ്ടത്, അത് ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു മരക്കഷ്ണം ശരിക്കും കരിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ പാത്രത്തിലോട്ട് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, അപ്പോൾ നല്ല പുക നമുക്ക് വരും. അതുകൊണ്ട് ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെക്കാം. ഫോയിൽ പേപ്പർ വെച്ചാണ് ഞാനത് അടച്ചേക്കുന്നത്. അതിനുശേഷം അതിൻ്റെ മൂടി നന്നായിട്ട് ആവിയൊന്നും പോകാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഴിമന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുഴിയില്ലാതെ കുഴിമന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ചിക്കനും ചിക്കൻ്റെ ഗ്രേവി ഇതൊക്കെ കൂടി എല്ലാത്തിലും റൈസിലൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കണം കളറൊക്കെ. അതിനുശേഷം നമുക്ക് സെർവിംഗ് പ്ലേറ്റിലേക്ക് എടുത്തു വെക്കാം. കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുകയും ചെയ്യണം. താങ്ക് യു.